Hi friends, welcome to DigiElectron. In this class, we will discuss loudspeaker topic. In loudspeaker, we will learn the characteristics and types of loudspeaker. PWD engineering assistant, we will separate playlist in our channel. We will playlist in PWD engineering assistant. We will upload videos complete. Okay. Video. Loudspeaker is an electro-acoustic transducer. Loudspeaker is main thing. Electrical energy, sound energy, acoustic signal convert and transform loudspeaker. If it transform, broadcast it in a room or airspace. Okay. Electrical signal ne adu sound signal aayittu transform cheyum adu pole thane endiyum aa sound signal ne ungil oru airspace ilkku allengil oru room ilkku adine broadcast cheyum appo ee oru purpose cheyina oru devices neyana nammal loudspeaker nu parayunnu. Next nammal nokkunnathu ee oru loudspeaker inde characteristics endekkana nanu loudspeaker inde characteristics aanu nammal board il ezhuthiyullathu. First one endana non directional radiation pattern. Adinte radiation pattern nu parayunnathu non directional aayirikkum adhaayathu ethu side ilkku namukku equal aayittu kekkunna reethiyil aanu adana non directional radiation pattern. Second point is output is free of harmonics and intermodulation distortion. That is, we have a signal transmit the signal. Intermodulation distortion. Third point, efficiency is close to 100%. We have any system or device efficiency 100%. Fourth point, it must be compact and provide necessary acoustic output. Compact avanam adu pole thanne necessary acoustic output. Acoustic output ennu parayunnu nammal kodukkuna sound signal ne nammal avada acoustic output ennu parayunnu. Appo adine compact avanam adu pole thanne necessary acoustic output namukku avada kittum avanam. Last point ennu parayunnu over the entire audible range the acoustic output is frequency independent. Nammal edukkuna aa oru audible range complete endanu nammal acoustic output ennu parayunnathu frequency independent aanu. Ithrim point aanu namukku oru loudspeaker inde characteristics la main aayittu padikkanullathu. Next nammal nokkan vannathu loudspeaker inde classification aanu. Namukku avada main aayittu nokkallathu moonu type of loudspeakers aanu. Dynamic horn type moving coil loudspeaker, second one parayna horn type moving coil, third one nu parayna electrostatic type. Namukku PWD engineering assistant la namukku main aayittu ee oru moonu loudspeakers inde pattiyaanu main aayittu nokkallathu. Appo first one nammal nokkunna edana dynamic horn type moving coil. We have a moving coil loudspeaker. That is basic. We have a dynamic cone type moving coil. First, we have a moving coil loudspeaker. This is a working principle. Interaction between magnetic field and current. Interaction between magnetic field and current is what we call uniform magnetic field. We place a coil in this coil. In the current variations, we generate a magnetic field. This force vibrates coil. Diaphragm connected to the coil. Diaphragm vibrates. Okay, but working principle is that the moving coil contact loudspeaker interaction between magnetic field and current and working principle. Moving coil contact loudspeaker and basic structure on the board. Exam point of view on the topic loudspeaker and the topic work in the competitive exam in curriculum your structure point in the joikilla. Correct exam point of view mantra on video. Okay, moving coil contact loudspeaker na basic structure aanu nammal varichittullada oru permanent magnet undu south pole north pole nu parayna oru permanent magnet undu ee permanent magnet inde center laanu nammal oru coil chuttittullada. Okay, oru coil nammal avade chuttittundu ee coil kaanu nammal aare kodukkunnathu electrical audio input signal nammal kodukkunnathu ee oru coil kaanu ini coil nayittu connected aanu aare diaphragm nu parayunnathu diaphragm nammal avade undakkunnathu aluminium material kondaanu. Okay, aluminium material undana nammal diaphragm undakkunnathu ee diaphragm direct aeroite contact illa allengi direct aeroite connected aanu ee oru coil aayittu connected aanu adu pole thanne diaphragm thanaanu pinne nammal cone nu parayna section connect cheyidilla appo diaphragm cone thammile connected aanu cone undakkittullathu paper kondaanu. Okay, appo diaphragm undakkittullathu aluminium materialum cone undakkittullathu paper materialum kondaanu permanent magnet inde poles nokkam south pole north pole south pole ivada magnetic flux in the direction north to south magnetic
ഫ്ലക്സ് ഉണ്ടാകുന്നത്. ഇനി ഈ ഒരു മാഗ്നറ്റിക് ഫ്ലക്സ് ഈക്വൽ ആയിട്ട് നമുക്ക് രണ്ട് സൈഡിലേക്കും മാഗ്നറ്റിക് ഫ്ലക്സ് ഉണ്ട്. ഇനി നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് എവിടേക്കാണ്? ഈ ഒരു കോയിലിലേക്കാണ് നമ്മൾ ഇലക്ട്രിക്കൽ ഓഡിയോ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സിഗ്നലിൽ ഉണ്ടാകുന്ന വേരിയേഷൻ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് സിഗ്നലിൻ്റെ കറണ്ടിൽ ഉണ്ടാകുന്ന വേരിയേഷൻ എന്തിനു ക്രിയേറ്റ് ചെയ്യും? ഈ ഒരു കറണ്ടിൽ ഉണ്ടാകുന്ന വേരിയേഷൻ കാരണം ഈ ഒരു കോയിൽ അവിടെ ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഈ നമ്മൾ കൊടുക്കുന്ന കോയിലിൻ്റെ നമ്മളിവിടെ ചുറ്റി വെച്ചിട്ടുള്ള ഈ കോയിലുണ്ടാകുന്ന കറണ്ട് വേരിയേഷൻ കാരണം ആ ഒരു ഇലക്ട്രിക് ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്യും. ഈ ഫോഴ്സ് എന്ത് ചെയ്യും? നമ്മുടെ ഡയഫ്രത്തിനെയും അതുപോലെ തന്നെ ഡയഫ്രമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള കോണിനെയും തമ്മിൽ വൈബ്രേറ്റ് ചെയ്യും. ഈ ഒരു ഫോഴ്സ് കാരണം നമുക്ക് അവിടെ ഡയഫ്രത്തിലും കോണിലും വൈബ്രേഷൻ സംഭവിക്കും. ഈ ഒരു വൈബ്രേഷൻ അവിടെ കംപ്രഷൻ അതുപോലെ തന്നെ റയർ ഫ്രാക്ഷൻ സൈക്കിൾ ഇൻ എയർ കാരണമാവും. കംപ്രഷൻ ആൻഡ് റയർ ഫ്രാക്ഷൻ ഇൻ എയർ. ഓക്കെ, അപ്പോൾ ഈ ഡയഫ്രത്തിനും കോണിനും ഉണ്ടാകുന്ന വൈബ്രേഷൻ എന്തിനു കാരണമാവും? കംപ്രഷൻ ആൻഡ് റയർ ഫ്രാക്ഷൻ സൈക്കിൾ ഇൻ എയർ. അപ്പോൾ ഇതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് അവിടെ സൗണ്ട് വേവ് ഫോംസ് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഡയഫ്രത്തിൻ്റെയും അതുപോലെ കോണിൻ്റെയും വൈബ്രേഷൻ കാരണമാണ് നമുക്ക് അവിടെ ഒരു സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നത്. കോണ് നമ്മളിവിടെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കോണിൻ്റെ സസ്പെൻഷൻ എന്ന് പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു വൈബ്രേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളുടെ കോണിനെ നമ്മളിവിടെ സസ്പെൻഷൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വൈബ്രേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കോൺ സസ്പെൻഷൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കോൺ സസ്പെൻഷൻ ചെയ്യുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ആ വൈബ്രേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺ സസ്പെൻഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു മൂവിങ് കോയിൽ കോൺടാക്ട് ലൗഡ് സ്പീക്കറിൻ്റെ വർക്കിങ്ങിൽ പറയാനുള്ളത്. ഒരു പെർമനൻറ്റ് മാഗ്നറ്റ് ഉണ്ട്, മാഗ്നറ്റിനെ ചുറ്റിക്കൊണ്ട് നമുക്കൊരു കോയിലുണ്ട്. ഈ കോയിലേക്ക് കൊടുക്കുന്ന കറണ്ടിൻ്റെ വാല്യൂ വാരി ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും അവിടെ ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ എന്ത് ജനറേറ്റ് ചെയ്യുന്നത്, ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്യുന്നത്. ഈ ഫോഴ്സിൻ്റെ ഫലമായിട്ട് ഡയഫ്രമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കോണും എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യാൻ തുടങ്ങും. ഡയഫ്രം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് അലുമിനിയം മെറ്റീരിയൽ കൊണ്ടും കോൺ എന്ന് പറയുന്നത് പേപ്പർ മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫോഴ്സ് കാരണം ഈ രണ്ട് മെറ്റീരിയൽസ് എന്ത് ചെയ്യും? വൈബ്രേറ്റ് ചെയ്യും. ഈ ഒരു വൈബ്രേഷൻ എന്തിന് കാരണമാവും? അവിടെ ഉണ്ടാകുന്ന ആ ഒരു എയറിൽ ഒരു കംപ്രഷനും അതുപോലെ തന്നെ ഒരു റയർ ഫ്രാക്ഷനും കാരണമാവും. ഇതിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ലൗഡ് സ്പീക്കറിൻ്റെ അല്ലെങ്കിൽ നമ്മൾ കോണിൻ്റെ എൻഡിൽ നമുക്ക് എന്ത് ജനറേറ്റ് ചെയ്യുന്നത്, ഒരു സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നത്. ഇനി ഈ ഒരു കോൺ സസ്പെൻഡ് ചെയ്തിട്ടുള്ള എന്തിനു വേണ്ടിയിട്ടാണ്? കോണിൻ്റെ വൈബ്രേഷനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ കോൺ സസ്പെൻഷൻസ് ഉപയോഗിക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു വൈബ്രേഷൻ കാരണമാണ് നമുക്ക് അവിടെ സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ലൗഡ് സ്പീക്കറിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ നമുക്ക് പറയാനുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ഈ ഫോഴ്സിൻ്റെ, അതായത് ഇവിടെ ജനറേറ്റ് ചെയ്യുന്ന ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിൽ ജനറേറ്റ് ചെയ്യുന്ന ഫോഴ്സിൻ്റെ ഇക്വേഷൻ നോക്കാം. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നതാണ് ഫോഴ്സ് ഓൺ ദി മൂവിങ് കോയിൽ. ആ കോയിലിനുള്ള ഫോഴ്സ് ആണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. ഫോഴ്സ് ഓൺ ദി കോയിൽ ഡ്യൂ ടു ദ ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് കറൻറ്റ്. മാഗ്നറ്റിക് ഫീൽഡിൻ്റെയും കറൻറ്റിൻ്റെയും ഇൻട്രാക്ഷൻ കാരണം ആ ഒരു കോയിൽ ജനറേറ്റ് ചെയ്യുന്ന ഫോഴ്സിൻ്റെ ഇക്വേഷനാണ് എഫ് ഈക്വൽ ടു ബി ഇൻറ്റു ഐ ഇൻറ്റു എൽ സൈൻ തീറ്റ. ഓക്കെ, എഫ് എന്ന് പറയുന്നത് എന്താണ്? ഫോഴ്സ് ഓൺ ദി കോയിലാണ്. ബി എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഫീൽഡാണ്. ഐ എന്ന് പറയുന്നത് കറൻറ്റ് ത്രൂ ദി കോയിൽ. എൽ എന്ന് പറയുന്നത് കോയിലിൻ്റെ ലെങ്ത് ഓഫ് ദി കോയിൽ. തീറ്റ ബി ദി ആംഗിൾ ബിറ്റ്വീൻ കോയിൽ ആൻഡ് മാഗ്നറ്റിക് ഫീൽഡ്. ഓക്കെ, നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡും കോയിലും എപ്പോഴും 90 ഡിഗ്രിയിലായിരിക്കും ഉണ്ടാവുക. ഈ ഒരു ടൈപ്പ് ലൗഡ് സ്പീക്കറിലെ മാഗ്നറ്റിക് ഫീൽഡും കോയിലും 90 ഡിഗ്രിയിലായിരിക്കും. അപ്പോൾ 90 ഡിഗ്രി സൈൻ 90 എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ ഏറ്റവും മാക്സിമം ഫോഴ്സ് കിട്ടുന്ന എപ്പോഴായിരിക്കും? തീറ്റയുടെ വാല്യൂ 90 ആവുന്ന കേസിലാണ് നമുക്ക് ഫോഴ്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് മാക്സിമം ആവുന്നത്. അപ്പോൾ സൈൻ 90 എന്ന് പറഞ്ഞാൽ 1 കിട്ടും. അപ്പോൾ എഫ് ഈക്വൽ ടു ബി ഇൻറ്റു ഐ ഇൻറ്റു എൽ. അപ്പോൾ ഫോഴ്സ് മാക്സിമം ആവുന്ന ടൈം എപ്പോഴാണ്? തീറ്റയുടെ വാല്യൂ 90 ഡിഗ്രി ആകുമ്പോൾ. അപ്പോൾ ഇതാണ് ഫോഴ്സിൻ്റെ ഇക്വേഷൻ എഫ് ഈക്വൽ ടു ബി ഇൻറ്റു ഐ ഇൻറ്റു എൽ ഇൻറ്റു സൈൻ തീറ്റ എന്ന് പറയുന്നത്. സൈൻ തീറ്റ എപ്പോഴും തന്നെ ആയിരിക്കും 90 ഡിഗ്രി ആയിരിക്കും. 90 ഡിഗ്രിയിലായിരിക്കും നമുക്ക് മാക്സിമം ഫോഴ്സ് അവിടെ കിട്ടുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു മൂവിങ് കോയിൽ കോൺടാക്ട് ലൗഡ് സ്പീക്കറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ്, അതുപോലെ തന്നെ അതിൻ്റെ അപ്ലിക്കേഷനും. മൂവിങ് കോയിൽ കോൺടാക്ട് ലൗഡ് സ്പീക്കറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. ഫസ്റ്റ് പോയിന്റ് എന്താണ്? എഫിഷ്യൻസി ഇസ് ലോ. ലോ എഫിഷ്യൻസി ആണ്. ഫ്രീക്വൻസി റെസ്പോൺസ് ഇസ് വീക്ക്. ഡിസ്റ്റോർഷൻ അബൌട്ട് 10%. പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി ഇസ് ഫ്യൂ മില്ലി വാട്ട്സ് ടു 25 വാട്ട്. ഈ ഒരു വീക്ക് പെർഫോമൻസിന് കാരണം എന്താണ്? നമ്മളവിടെ യൂസ് ചെയ്യുന്ന മാഗ്നറ്റ് എന്ന് പറയുന്ന ഒരു പെർമനൻറ്റ് മാഗ്നറ്റ് ആണ്. അപ്പോൾ ഈ പെർമനൻറ്റ് മാഗ്നറ്റ് യൂസ് ചെയ്യുന്ന കാരണമാണ് നമുക്ക് അവിടെ ഫ്രീക്വൻസി റെസ്പോൺസ് അതുപോലെ തന്നെ അതിൻ്റെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എഫിഷ്യൻസി ഒക്കെ നമുക്ക് ലോ ആയിട്ട് കിട്ടുന്നത്. ഓക്കെ, ഇനി നെക്സ്റ്റ് നോക്കുന്നതിൻ്റെ അപ്ലിക്കേഷൻ ആണ് സ്യൂട്ടബിൾ ഫോർ PA സിസ്റ്റം. PA സിസ്റ്റം എന്ന് പറഞ്ഞാൽ പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റം, ബ്രോഡ്കാസ്റ്റ് സ്റ്റുഡിയോസ്. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് ഈ ഒരു ടൈപ്പ് ലൗഡ് സ്പീക്കറിൻ്റെ അപ്ലിക്കേഷനിൽ നോക്കേണ്ടത്. ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ ലൗഡ് സ്പീക്കറിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് മെയിനായിട്ട് അറിയേണ്ടത്. ഈ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ചോദിച്ചിട്ടും നമുക്ക് എക്സാമിന് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമുക്ക് മൂവിങ് കോയിൽ കോൺടാക്ട് ലൗഡ് സ്പീക്കറിൽ നോക്കാനുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഇലക്ട്രോ ഡൈനാമിക് മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിനെ പറ്റിയിട്ടാണ്.
നമ്മൾ മുന്നേ പഠിച്ച മൂവിംഗ് കോയിൽ കോൺടാക്ട് ലൗഡ് സ്പീക്കറിലെ പവർ ഹാൻഡിലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഫ്യൂ മില്ലി വാട്ട്സ് ടു 25 വാട്ട്സ് വരെയാണ്. അപ്പോൾ ഈ ഒരു പവറിനെയും കാട്ടിലും നമുക്ക് ഒരു ഹയർ പവറാണ് നമുക്ക് ഇപ്പോഴും ലൗഡ് സ്പീക്കറിൽ ആവശ്യം. അപ്പോൾ ഇതിൻ്റെ വാട്ടേജ് കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ ചേഞ്ച് വരുത്തേണ്ടത് എന്തിനാണ്? മാഗ്നറ്റിലാണ് ചേഞ്ച് വരുത്തേണ്ടത്. മൂവിംഗ് കോയിൽ നമ്മൾ യൂസ് ചെയ്ത മാഗ്നറ്റ് എന്ന് പറയുന്നത് ഒരു പെർമനന്റ് മാഗ്നറ്റ് ആണ്. ഈ ഒരു പെർമനന്റ് മാഗ്നറ്റിന് പകരം നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റ് ആണ്. അപ്പോൾ ഈ ഇലക്ട്രോ മാഗ്നറ്റ് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ഈ ഇത്തരം ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൻ്റെ പവർ എന്ന് പറയുന്നത് 20 വാട്ട്സ് to 100 വാട്ട്സ് വരെ, അതായത് ഫ്യൂ 100 വാട്ട്സ് വരെ ആയിരിക്കും നമുക്ക് ഇതിൻ്റെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പം നേരത്തെ ലൗഡ് സ്പീക്കറിനെ കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ പവർ കൂടുതലായിരിക്കും, അതുപോലെ തന്നെ എഫിഷ്യൻസിയും കൂടുതലായിരിക്കും. പക്ഷേ രണ്ടിൻ്റെയും വർക്കിംഗ് പ്രിൻസിപ്പൾ എന്ന് പറയുന്നത് സെയിം തന്നെയാണ്. അതായത് ഇൻട്രാക്ഷൻ ബിറ്റ്വീൻ മാഗ്നറ്റിക് ഫീൽഡ് ആൻഡ് കറണ്ട് തന്നെയാണ് രണ്ട് ലൗഡ് സ്പീക്കറിൻ്റെയും വർക്കിംഗ് പ്രിൻസിപ്പൾ. ചേഞ്ച് വരുന്നത് അവിടെ മാത്രമുള്ള മാഗ്നറ്റിൻ്റെ കേസിൽ മാത്രമേ നമുക്കവിടെ മാറ്റം വരുന്നുള്ളൂ. മൂവിംഗ് കോയിലാകുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് പെർമനന്റ് മാഗ്നറ്റ് ആണ്. ഈ ഒരു പെർമനന്റ് മാഗ്നറ്റ് യൂസ് ചെയ്യുന്ന കാരണം തന്നെ നമുക്കവിടെ ഫ്രീക്വൻസി റെസ്പോൺസ്, എഫിഷ്യൻസി, അതുപോലെ തന്നെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എന്നൊക്കെ പറയുന്നത് വളരെ ലോ ആണ്. ഇപ്പോൾ മുന്നേ പഠിച്ച ലൗഡ് സ്പീക്കറിൽ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഫ്യൂ മില്ലി വാട്ട്സ് ടു 25 വാട്ട്സ് വരെയാണ് നമുക്ക് പവർ റേറ്റിംഗ് കിട്ടുന്നത്. ആ സമയത്ത് ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൻ്റെ കേസിൽ 25 വാട്ട്സ് to 100 വാട്ട്സ് വരെയാണ് നമുക്ക് ഇതിൻ്റെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി വരുന്നത്. ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ ഒരു കോർ ഉണ്ടായിരിക്കും. ഈ ഒരു കോറിനെ ചുറ്റി ആയിരിക്കും നമുക്കൊരു കോയിൽ ഉണ്ടായിരിക്കും, ഒരു ഫീൽഡ് കോയിൽ ഉണ്ടായിരിക്കും. ഇവിടെ നമ്മളൊരു ഡി സി സപ്ലൈ കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഫീൽഡ് കോയിൽ എന്ന് പറയുന്നത്. ഇതിനെ നമ്മളതിന് കോർ എന്ന് പറയും. ഇത്രയും ചേർന്നതാണ് ഒരു ഇലക്ട്രോ മാഗ്നറ്റിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച ലൗഡ് സ്പീക്കറിൽ യൂസ് ചെയ്യുന്നത് പെർമനന്റ് മാഗ്നറ്റ് ആണ്. ഈ ഒരു പെർമനന്റ് മാഗ്നറ്റിന് പകരം നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് എന്താണ്, ഇലക്ട്രോ മാഗ്നറ്റ് ആണ് നമ്മൾ ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൽ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇലക്ട്രോ മാഗ്നറ്റ് യൂസ് ചെയ്ത കാരണം തന്നെ നമുക്കിവിടെ എഫിഷ്യൻസി, അതായത് പവർ എഫിഷ്യൻസി ഇൻക്രീസ് ചെയ്യും, അതുപോലെ തന്നെ അതിൻ്റെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി നമുക്ക് ഇൻക്രീസ് ചെയ്യും. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൻ്റെ സ്ട്രക്ചർ നോക്കാം. ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൻ്റെ സ്ട്രക്ചറാണ് നമ്മൾ ബോർഡിൽ വരച്ചിട്ടുള്ളത്. നമ്മൾ തൊട്ട് മുന്നേ കണ്ട ലൗഡ് സ്പീക്കറിൻ്റെ സെയിം പാർട്സ് തന്നെയാണ് നമുക്ക് ഇതിലുള്ളത്. ചേഞ്ച് വരുന്നത് എവിടെ മാത്രമാണ്, നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് പെർമനന്റ് മാഗ്നറ്റ് അല്ല, പെർമനന്റ് മാഗ്നറ്റിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് ഇലക്ട്രോ മാഗ്നറ്റ് ആണ്. ഇപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ ഒരു കോർ ഉണ്ടാവും, ആ കോറിനെ ചുറ്റിയിട്ട് നമുക്കൊരു മൂവിംഗ് കോയിൽ ഉണ്ടാവും. ഇവിടെ നമ്മൾ മൂവിംഗ് കോയിൽ നമ്മൾ ഈ രണ്ട് പോൾസിൻ്റെ ഇടയിലായിട്ടാണ് നമ്മൾ മൂവിംഗ് കോയിൽ എടുത്തത്. ഇപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റ് ആകാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കോർ എടുത്തിട്ടുണ്ട്. ആ കോറിന് ചുറ്റുമായിട്ട് നമ്മൾ രണ്ട് മൂവിംഗ് കോയിൽസിനെയും യൂസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച അതേപോലെ തന്നെ ഇവിടെ എന്തുണ്ട്, ഫീൽഡ് കോയിൽസ് ഉണ്ട്. ഈ ഫീൽഡ് കോയിലേക്കാണ് നമ്മൾ ആരെ കൊടുക്കുന്നത്, നമ്മൾ ഇൻപുട്ട് ഇലക്ട്രിക്കൽ ഓഡിയോ ഇൻപുട്ട് സിഗ്നൽ കൊടുക്കുന്നത് ഈ ഒരു ഫീൽഡ് കോയിലേക്കാണ്. അപ്പോൾ ഈ ഒരു മൂവിംഗ് കോയിലും ഈ ഒരു കോറും ചേർന്നാണ് നമ്മളുടെ ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ പെർമനന്റ് മാഗ്നറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡ് ആയിരിക്കും അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഡയറക്ഷൻ എന്ന് പറയുന്നത് നോർത്ത് ടു സൗത്ത് ആയിരിക്കും. അപ്പോൾ ഈ ഒരു ഡയറക്ഷനിലായിരിക്കും നമുക്ക് ഇവിടെ മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസ് ഉണ്ടാകുന്നത്, നോർത്ത് ടു സൗത്ത് ഡയറക്ഷനിൽ. ഈ ഒരു മാഗ്നറ്റിക് ഫീൽഡിൻ്റെ ഇടയിൽ മൂവിംഗ് കോയിൽ കണക്ട് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്കവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് എന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്ട്രോങ് ആയിരിക്കും. ഒരു പെർമനന്റ് മാഗ്നറ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഒരു സ്ട്രോങ് ആയിട്ടുള്ള മാഗ്നറ്റിക് ഫീൽഡ് ആയിരിക്കും നമുക്ക് ഈ ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് യൂസ് ചെയ്യുന്ന വഴി ഉണ്ടാകുന്നത്. ബാക്കി ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളൊക്കെ നമ്മൾ തൊട്ട് മുന്നേ എങ്ങനെയാണോ പഠിച്ചത് സെയിം തന്നെയാണ് നമുക്ക് ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൽ വരുന്നത്. നമ്മൾ ഈ ഒരു ഫീൽഡ് കോയിലേക്ക് നമ്മൾ സിഗ്നൽ കൊടുക്കുമ്പോൾ ആ സിഗ്നലിലുള്ള കറണ്ടിൻ്റെ വേരിയേഷൻ അനുസരിച്ചിട്ട് ഇവിടെ എന്തുണ്ടാകും, ഒരു ഫോഴ്സ് ജനറേറ്റ് ചെയ്യും. ഈ ഫോഴ്സ് ഡയഫ്രത്തിനെയും കോണിനെയും വൈബ്രേഷന് കാരണമാവും. ഈ ഒരു വൈബ്രേഷൻ കാരണം അവിടെ നമുക്കൊരു സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യും. ഈ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച മൂവിംഗ് കോയിൽ കോൺടാക്ട് ലൗഡ് സ്പീക്കറിൽ പഠിച്ച സെയിം വർക്കിംഗ് പ്രിൻസിപ്പിൾ ആണ്. ആകെ ഒരു ചേഞ്ച് വരുന്നത് അവിടെ നമ്മൾ യൂസ് ചെയ്തത് പെർമനന്റ് മാഗ്നറ്റ് ആണെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അതിൻ്റെ പവർ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ് ഒന്നും കൂടെ കുറച്ചും കൂടെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് എടുത്തു. അപ്പോൾ ആ ഒരു സ്ട്രോങ് മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പെർമനന്റ് മാഗ്നറ്റിന് പകരം നമ്മൾ ആരെ യൂസ് ചെയ്തത്, ഒരു ഇലക്ട്രോ മാഗ്നറ്റിനെ യൂസ് ചെയ്തത്. ഇലക്ട്രോ മാഗ്നറ്റ് എന്ന് പറയുമ്പോൾ അവിടെ ഒരു കോർ ഉണ്ടാവും, അതുപോലെ തന്നെ ഒരു ഫീൽഡ് കോയിൽ അല്ലെങ്കിൽ ഒരു മൂവിംഗ് കോയിൽ ഉണ്ടാവും. അപ്പോൾ മൂവിംഗ് കോയിലായിട്ട് നമ്മളിവിടെ ഈ ഒരു രണ്ട് പോൾസിൻ്റെ ഇടയിൽ നമ്മൾ എന്തിട്ടുണ്ട്, ഒരു മൂവിംഗ് കോയിൽ എടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ രണ്ട് മൂവിംഗ് കോയിൽസിനെ യൂസ് ചെയ്തിട്ടുണ്ട് ഈ ഒരു കോറും നമ്മളിവിടെ കൺസിഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോറും കോയിലും കൂടി ചേരുമ്പോൾ എന്തായി, അതൊരു ഇലക്ട്രോ മാഗ്നറ്റായി നമ്മുടെ മാഗ്നറ്റിക് ഫീൽഡ് കുറച്ചും കൂടി സ്ട്രോങ് ആവും. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡ് കുറച്ചും കൂടി സ്ട്രോങ് മാഗ്നറ്റിക് ഫീൽഡ് ആകുമ്പോൾ എന്താണ്, ഇത്തരം ലൗഡ് സ്പീക്കേഴ്സിൻ്റെ പവർ റേറ്റിംഗ്, പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നതും ഇൻക്രീസ് ചെയ്യും. ഈ ഒരു ടൈപ്പ് ഓഫ് ലൗഡ് സ്പീക്കറിൻ്റെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 25 വാട്ട്സ് to few hundred വാട്ട്സ് വരെയാണ് അതിൻ്റെ പവർ ഹാൻഡ്ലിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച ലൗഡ് സ്പീക്കറിൽ നമ്മൾ ഫോഴ്സ് കാണാൻ യൂസ് ചെയ്ത സെയിം ഇക്വേഷൻ തന്നെയാണ് നമുക്ക് ഇവിടെയുള്ളത്. എഫ് ഈക്വൽ ടു ബി ഇൻ ടു
I into L. B എന്ന് പറയുന്നത് മാഗ്നറ്റിക് ഫീൽഡ് ആണ്, I എന്ന് പറയുന്നത് കറണ്ട്, L എന്ന് പറയുന്നത് എന്താണ് ലെങ്ത് ഓഫ് ദി കോയിൽ ആണ്. അപ്പോൾ ഇത് മൂന്നും കൂടെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്താലാണ് നമുക്ക് അവിടെ ഉണ്ടാവുന്ന ഫോഴ്സ് കിട്ടുന്നത്. അപ്പോൾ ഈ ഫോഴ്സിനനുസരിച്ചിട്ടാണ് ഡയഫ്രോം അതുപോലെ കോണും വൈബ്രേറ്റ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ എടുക്കുന്ന കോണിൻ്റെ മെറ്റീരിയൽ പേപ്പറാണ്, അതുപോലെ തന്നെ ഡയഫ്രായിട്ട് എടുക്കുന്നത് അലുമിനിയം മെറ്റീരിയലാണ്. അപ്പോൾ നമ്മൾ തൊട്ട് മുന്നേ പഠിച്ച ആ സെയിം മെറ്റീരിയൽസ് തന്നെയാണ് നമ്മൾ ഇവിടെ എടുക്കുന്നത്. എന്ത് മാത്രം മാറ്റം വരുന്നുള്ളൂ, എഫ് എന്ന് പറയുന്നത് അതായത് ഇവിടെ ഉണ്ടാകുന്ന ഫോഴ്സ് എന്ന് പറയുന്നത് എന്തിനൊക്കെ ഡിപ്പെൻഡ് ചെയ്യും, അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ്, കറണ്ട്, അതുപോലെ കോയിലിൻ്റെ ലെങ്ത്. അപ്പോൾ നമ്മളിവിടെ ഇലക്ട്രോ മാഗ്നറ്റ് യൂസ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും എന്ന് പറഞ്ഞു, സ്ട്രോങ് ആവും എന്ന് പറയും, അല്ലെങ്കിൽ എന്താ പറയാം മാഗ്നറ്റിക് ഫീൽഡിൻ്റെ വാല്യൂ കുറച്ചും കൂടെ മുന്നത്തേനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ലാർജ് വാല്യൂ ആയിരിക്കും നമുക്ക് മാഗ്നറ്റിക് ഫീൽഡ് കിട്ടുന്നത്. അപ്പോൾ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അവിടെ ഉണ്ടാകുന്ന ഫോഴ്സിൻ്റെ വാല്യൂ ഇൻക്രീസ് ചെയ്യും. ഇപ്പോൾ ഫോഴ്സ് ഇൻക്രീസ് ചെയ്യുന്നതിന് ഫലമായിട്ട് നമുക്ക് ഡയഫ്രത്തിൻ്റെയും കോണിൻ്റെയും വൈബ്രേഷനും ഇൻക്രീസ് ചെയ്യും. അപ്പോൾ കുറച്ചും കൂടെ പവർ, അതായത് ഹൈ പവറുള്ള ഒരു ഔട്ട്പുട്ട് ആയിരിക്കും, ഔട്ട്പുട്ട് സിഗ്നൽ ആയിരിക്കും നമുക്ക് ഇത്തരം ലൗഡ് സ്പീക്കറിൽ കിട്ടുന്നത്. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൻ്റെ അഡ്വാൻറ്റേജസ് ആണ്. മെയിൻ അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് അതിൻ്റെ ഹൈ പവറാണ്. ഹൈ പവർ ക്യാൻ ബി ഒബ്റ്റെയിൻഡ്, ഹൈ പവർ ക്യാൻ ബി ഒബ്റ്റെയിൻഡ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു പവർ റേറ്റിംഗ് എന്ന് പറയുന്നത് 25 watts ടു ഫ്യൂ 100 watts ആണ്. ഓക്കെ, നെക്സ്റ്റ് എന്ന് പറയുന്നത് ഫ്രീക്വൻസി റെസ്പോൺസ്, ബെറ്റർ ഫ്രീക്വൻസി റെസ്പോൺസ് ആണ്. 40 to 50,000 hertz വരെയൊക്കെ ആയിരിക്കും നമുക്ക് ഇതിൻ്റെ ഫ്രീക്വൻസി റെസ്പോൺസ് എന്ന് പറയുന്നത്. ഇനി മെയിൻ ഡിസഡ്വാൻറ്റേജ് എന്താന്ന് നോക്കാം. ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഫസ്റ്റ് എന്താണ്, ഇതിനൊരു എക്സ്റ്റേണൽ പവർ സപ്ലൈയുടെ ആവശ്യം ഉണ്ടാവും. എക്സ്റ്റേണൽ പവർ സപ്ലൈ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഇലക്ട്രോ മാഗ്നറ്റ് ആണ് യൂസ് ചെയ്യുന്നത് പറഞ്ഞു. ഇലക്ട്രോ മാഗ്നറ്റ് ആകുമ്പോൾ നമുക്ക് അവിടെ ഒരു കോർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ ഒരു ഫീൽഡ് കോയിൽ ഉണ്ടാകും. ഈ കോയിലേക്ക് നമുക്കൊരു ഡിസി സപ്ലൈ കൊടുക്കണം, എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ അവിടെ ഒരു ഇലക്ട്രോ മാഗ്നറ്റ് അല്ലെങ്കിൽ ആ ഒരു കോയിലും കോറും ചേർന്നിട്ട് അതൊരു ഇലക്ട്രോ മാഗ്നറ്റായിട്ട് ആക്ട് ചെയ്യുള്ളൂ. അപ്പോൾ ആ കോയിലിന് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എക്സ്ട്രാ ഒരു ഡിസി സപ്ലൈ ആവശ്യമുണ്ട്. അതെന്താണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്, എക്സ്റ്റേണൽ പവർ സപ്ലൈ നീണ്ടത്. ഇനി എക്സ്റ്റേണൽ പവർ സപ്ലൈ നമ്മൾ യൂസ് ചെയ്യുന്ന കാരണം തന്നെ ഇതെന്തായിരിക്കും, ഈ ഒരു ലൗഡ് സ്പീക്കർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ വെയ്റ്റഡ് ആയിരിക്കും, ഹെവി ഇൻ വെയ്റ്റ്. ഇതാണ് ഈ ഒരു ലൗഡ് സ്പീക്കറിൻ്റെ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അപ്ലിക്കേഷൻ എന്ന് പറയാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ എന്താണോ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കറിൽ പഠിച്ച സെയിം അപ്ലിക്കേഷൻസ് തന്നെയാണ് നമുക്ക് ഇത്തരം ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിൽ ഉള്ളത്. പബ്ലിക് അഡ്രസ്സിംഗ് സിസ്റ്റത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ബ്രോഡ്കാസ്റ്റിങ്ങിനൊക്കെ നമ്മൾ ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിന് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിന് വിളിക്കുന്ന മറ്റ് രണ്ട് പേരുകളാണ് ഡൈനാമിക് കോൺ ടൈപ്പ് മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ, അതുപോലെ തന്നെ ഡയറക്റ്റ് റേഡിയേറ്റർ ലൗഡ് സ്പീക്കർ. അപ്പോൾ ഈ പേരുകളൊന്നും ഓർത്ത് വയ്ക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് എക്സാമിന് ഡയറക്റ്റ് റേഡിയേറ്റർ എന്നായിരിക്കും തരുന്നത്. ഓക്കെ, അപ്പോൾ ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കറിന് വിളിക്കുന്ന മറ്റ് രണ്ട് പേരുകളാണ് ഡൈനാമിക് കോൺ ടൈപ്പ് മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ, അതുപോലെ തന്നെ ഡയറക്റ്റ് റേഡിയേറ്റർ ലൗഡ് സ്പീക്കർ. ഇതിനെ ഡയറക്റ്റ് റേഡിയേറ്റർ ലൗഡ് സ്പീക്കർ എന്ന് വിളിക്കാൻ കാരണം നമ്മൾ പറഞ്ഞ ആ ഒരു ഫോഴ്സ് അവിടെ ജനറേറ്റ് ചെയ്യും, ഈ ഒരു ഫോഴ്സ് എന്ത് ചെയ്യും ഡയറക്റ്റ് ആ ഒരു ഡയഫ്രത്തിനെയും കോണിനെയും വൈബ്രേറ്റ് ചെയ്യും, അവിടെ നിന്ന് ഡയറക്റ്റ് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് ഒരു സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്നത് ഹോൺ ടൈപ്പ് ലൗഡ് സ്പീക്കറാണ്. അപ്പോൾ ആ ഹോൺ ടൈപ്പ് ലൗഡ് സ്പീക്കറിൽ ഈ ഒരു വർക്കിംഗ് പ്രിൻസിപ്പിൾ അല്ല നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നത്. അവിടെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് അവിടെ സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നില്ല, അതായത് ഒരു ഡയഫ്രം വൈബ്രേറ്റ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ഡയറക്റ്റ് അവിടെ ഒരു വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നില്ല, സൗണ്ട് വേവ് ഫോം ജനറേറ്റ് ചെയ്യുന്നില്ല. ഈ ഒരു ഡയഫ്രത്തിൻ്റെ വൈബ്രേഷൻ കാരണം നമുക്ക് അവിടെ ഡയറക്റ്റ് എന്ത് സിഗ്നൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്, സൗണ്ട് സിഗ്നൽ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ടാണ് നമ്മൾ ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കേഴ്സിനെ ഡയറക്റ്റ് റേഡിയേറ്റർ ലൗഡ് സ്പീക്കർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ഒരു പേര് ഓർത്ത് വെക്കണം, ഈ രണ്ട് പേര് ഓർത്ത് വെക്കണം, ഡൈനാമിക് ലൗഡ് സ്പീക്കറിനും അതുപോലെ തന്നെ ഡയറക്റ്റ് റേഡിയേറ്റർ ലൗഡ് സ്പീക്കറിനും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ മുന്നേ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ പേര് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കണം. അതുപോലെ തന്നെ പറയാനൊരു കാര്യം, മൂവിങ് കോയിലിനെയാണ് നമ്മൾ വോയിസ് കോയിൽ എന്ന് പറയുന്നത്. നമ്മൾ നേരത്തെ വരച്ച സ്ട്രക്ചറിൽ മൂവിങ് കോയിലിന് എഴുതിയിട്ടുണ്ട്, ആ മൂവിങ് കോയിലിനെ തന്നെയാണ് നമ്മളവിടെ വോയിസ് കോയിൽ എന്ന് പറയുന്നത്. അപ്പം ഇത്രയാണ് നമുക്ക് ഈ ഒരു ഇലക്ട്രോ ഡൈനാമിക് ലൗഡ് സ്പീക്കർ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നോക്കാനുള്ളത്. നെക്സ്റ്റ് വീഡിയോ നമുക്ക് പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. ബൈ.